Can you hear, can you hear, can you hear my voice? Coming through, coming through, coming through the noise. Hey beauties, welcome back to my channel, Glam World of Anu. Appo innathe video njan hair color cheyyan video aanu. അപ്പോൾ ഞാൻ ഒരു വൺ ആൻഡ് ഹാഫ് ഇയറായി ഞാൻ ഹെയർ കളർ ചെയ്തിട്ട് അപ്പോൾ അതിൻ്റെ കുറച്ച് അവശിഷ്ടങ്ങളൊക്കെ ഇവിടെ അവിടെ ആയിട്ടുണ്ട്. ബട്ട് നേരെ ചെയ്യുമൊന്നുമില്ല. പിന്നെ കഴിഞ്ഞ പ്രാവശ്യം ഹെയർ കളറിനെപ്പറ്റി നല്ല അറിഞ്ഞുകൂടായിരുന്നു. അപ്പോൾ ഞാൻ സാധാ ഷാംപൂക്കാണ് യൂസ് ചെയ്തത്, ഒരു കെയർ ഇല്ലാതെ യൂസ് ചെയ്തു. ബട്ട് ഹെയറിന് പ്രോബ്ലം ഒന്നും വന്നില്ല, കാരണം ഞാൻ സ്കാൽപ്പിലാവാതെ കെയർഫുള്ളായിട്ടാണ് ചെയ്തത്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം യൂസ് ചെയ്ത് ഗ്രാർണിയറിൻ്റെ ഒരു ഹെയർ കളറാണ്, കാരമൽ ബ്രൗൺ അങ്ങനത്തെ ഒരു ഷെയാണ് ഞാൻ യൂസ് ചെയ്തത്. ബട്ട് ഇപ്രാവശ്യം ഞാൻ ഷെയ്ഡ് ഒന്ന് മാറ്റി പിടിക്കാൻ നോക്കി, ഗാർണിയർ തന്നെയാണ് ഞാൻ വാങ്ങിച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഞാൻ ആ ഒരു എന്താ പറയുക ഹെവി വീഡിയോ, അതായത് ഹെയർ കളറിങ് ഹെവി വീഡിയോയിലേക്ക് പോകാം. നമ്മുടെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്, കമൻറ്റ് ചെയ്യുക. ഫസ്റ്റ് ഹെയർ ഒന്ന് കട്ട് ചെയ്യാൻ പോവാണ്, കാരണം എനിക്ക് ഒരുപാട് സ്പ്രിത്തിൻസ് ആയി. സ്പ്രിത്തിൻസ് ഞാൻ ഇപ്പോൾ ഒരു 6 മന്ത്സ് ഒക്കെ ആയിക്കാണ് ഞാൻ ഹെയർ ഒന്ന് കട്ട് ചെയ്തിട്ട്. സോ എനിക്ക് അത്യാവശ്യം സ്പ്രിത്തിൻസ് ഉണ്ട്, സ്പ്രിത്തിൻസ് ആയി തുടങ്ങി. സോ ഞാൻ ഹെയർ കട്ട് ചെയ്യാൻ പോവാണ്. ഞാൻ എങ്ങനെയാണ് എൻ്റെ സ്വന്തം ഹെയർ ഞാൻ എങ്ങനെ കട്ട് ചെയ്യുന്നുള്ള വീഡിയോ ഇട്ടിട്ടുണ്ട്. അതായത് നമുക്ക് കട്ടി കുറയാതെ നിങ്ങളും കുറേ നമുക്ക് ഇങ്ങനെ ഹെയർ കട്ട് ചെയ്യാം അടിപൊളിയായിട്ട്. മീൻസ് ഒരു നിരപ്പല്ല, ഞാൻ നിരപ്പല്ല കട്ട് ചെയ്യുന്നത്, ഒരു കുറച്ച് സ്റ്റൈലിഷ് ആയിട്ട് എനിക്ക് വേണം. അപ്പോൾ ഞാൻ നിരപ്പല്ല കട്ട് ചെയ്യുന്നത്. ബട്ട് കടയിൽ കൊണ്ടുകൊടുത്താൽ അവർ നല്ല ലെങ്ത് കുറച്ചാലെന്ന് പേടി. സോ ഞാൻ സ്വന്തം തന്നെ കട്ട് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഞാനത് ഡിസ്ക്രിപ്ഷൻ തന്നെ ലിങ്ക് കൊടുക്കും, ഹെയർ എങ്ങനെ കട്ടുന്നുള്ള വീഡിയോയുടെ. യെസ്, അപ്പോൾ നമുക്ക് തന്നെ പ്രൊഡക്റ്റിലേക്ക് പോവാം. ഞാനിപ്പോൾ വാങ്ങിച്ചിട്ടുള്ളത് ഗാർണിയർ കളർ നാച്ചുറൽസിൻ്റെ ഒരു പ്രൊഡക്റ്റാണ്. ഞാൻ ലോറിയൻ്റെ നോക്കി ബട്ട് എടുത്തില്ല, ബിക്കോസ് എനിക്ക് കളർ ഇതാ ഈ ഒരു കളർ ഇഷ്ടപ്പെട്ടു. സോ ഞാൻ അത് ഉണ്ടാകാൻ എടുത്തത്. പിന്നെ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം നോക്കിയപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ചെയ്തത് ഗാർണിയറിലായില്ല. അപ്പോൾ ഞാൻ വെച്ചു അതേ ഇരിക്കട്ടെ, വേറെ പ്രശ്നമൊന്നും വന്നില്ലല്ലോ ഹെയറിന്. അപ്പോൾ ഞാൻ ഇത് ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ പോയി ഷോപ്പിൽ, മീൻസ് അത്രയും വേരിയൻസ് ഇല്ലായിരുന്നു. സോ ഞാൻ ഇതാണ് എടുത്തത്. യെസ്, അപ്പോൾ ഞാൻ എടുത്തിരിക്കുന്ന ഷെയ്ഡ് വന്നിട്ട് കഴിഞ്ഞ പ്രാവശ്യം എടുത്ത കാരമൽ ബ്രൗൺ ആണ്. അപ്പോൾ വലിയൊരു കുറച്ചേ അറിയാൻ പറ്റുന്നുണ്ടായിരുന്നുള്ളൂ. ഇപ്രാവശ്യം എടുത്തത് 7.3 ഗോൾഡൻ ബ്രൗൺ ആണ്. അപ്പോൾ ഇത് കുറച്ചുകൂടെ ഒന്ന് ഗോൾഡൻ ബ്രൗൺ ആണ്. അപ്പോൾ ഇത് എങ്ങനെ ഇരിക്കുന്നത് അറിഞ്ഞുകൂടാ, എനിക്ക് ചേരുന്നു തോന്നുന്നു. എന്ന് നമുക്ക് അടിച്ചു വെക്കാം. അവർ പറഞ്ഞത് 24 hours നമ്മൾ യൂസ് ചെയ്യുന്ന മുൻപായിട്ട് ടെസ്റ്റ് ചെയ്ത് നോക്കുക എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ ടെസ്റ്റ് ചെയ്തില്ല, കാരണം ഞാൻ കഴിഞ്ഞ വർഷം സെയിം സംഭവമാണ് യൂസ് ചെയ്തത്. സോ എനിക്ക് ടെസ്റ്റ് ചെയ്യേണ്ട ആവശ്യമുണ്ടെന്ന് തോന്നിയില്ല. സോ ഞാൻ ടെസ്റ്റ് ചെയ്തില്ല, കാരണം സെയിം സംഭവം പ്രോഡക്റ്റാണ്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം അതും 2 പ്രാവശ്യം ഞാൻ യൂസ് ചെയ്തു. ഫസ്റ്റ് ടൈമായിട്ട് ഫസ്റ്റ് ടൈം യൂസ് ചെയ്തപ്പോൾ വേറെ ഷെയ്ഡായി പോയി, കളർ വന്നില്ല. അതുകൊണ്ട് പിന്നെ ഈ പ്രാവശ്യം കളർ വരാനുള്ള പരിപാടിയൊക്കെ ചെയ്തിട്ടാണ് സെക്കൻഡ് ടൈം ചെയ്തത്. അപ്പോൾ ഇത് തേർഡ് ടൈമാണ് ഹെയർ കളർ ചെയ്യാൻ പോകുന്നത്. ആക്ച്വലി ഞാൻ ഒരു ഹൈലൈറ്റർ പൗഡർ എന്ന് പറഞ്ഞിട്ട് സിറിക്സ് എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ ഒരു ബ്ലോണ്ടർ പൗഡർ കൂടെ വാങ്ങിച്ചത്. പക്കാ കെമിക്കൽ എന്ന് വെച്ചാൽ പക്കാ കെമിക്കൽ നമ്മുടെ ഹെയറിൻ്റെ കളറേ കളയും. മീൻസ് ബ്ലാക്ക് കളർ അതങ്ങ് കളയും, ബട്ട് വേറെ വഴിയില്ല എന്ന് അവർ പറഞ്ഞു. മീൻസ് എന്താ പറയാൻ, വേറെ വഴിയില്ല, മീൻസ് ഹെയർ കളർ അല്ലെങ്കിൽ കളർ അറിയാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. മീൻസ് ചിലപ്പോൾ വെയിൽ തിക്കുമ്പോൾ അറിയാൻ പറ്റില്ല, അല്ലാതെ സ്ഥിരമായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ ഈ ഒരു കളർ ഇത് യൂസ് ചെയ്തേ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞു. സോ ഞാൻ ഇത് 2 എണ്ണം വാങ്ങിച്ചിട്ടുണ്ട്. ഒന്നിൻ്റെ പ്രൈസ് 55 ആണ്. അപ്പോൾ 2 എണ്ണം വാങ്ങിച്ചു. ദെൻ ഈ ഒരു പ്രൊഡക്റ്റിൻ്റെ പ്രൈസ് വന്നിട്ട് 180 rupees ആണ് കേട്ടോ, 180 rupees ആണ്. ബട്ട് അത്യാവശ്യം ഒരു എമൗണ്ട് ഉണ്ട്. ഞാൻ ഫുൾ ഹെയർ കളർ ചെയ്യുന്നില്ല, കുറച്ച് കളർ ചെയ്യുന്നുള്ളൂ. സോ ഇത് കുഴപ്പമില്ല. യെസ്, അപ്പോൾ അതായത് 2 സംഭവങ്ങളാണ് വരുന്നത്. ഓക്കെ, ഇത് കളർ ആണ്, ഇത് ഡെവലപ്പർ ആണ്. ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്യുക, ഈ ഒരു പൗഡർ ഇടുക, ഹെയർ തേക്കുക. ഇതാണ് എൻ്റെ പ്രോസസ്സ്, ഞാൻ ചെയ്യാൻ പോകുന്ന പ്രോസസ്സ്. പിന്നെ ഞാൻ ഹെയർ കളർ ചെയ്യുന്ന ഇപ്രാവശ്യം ഷാംപൂ കൂടെ അതിൻ്റെ ഹെയർ കളർ പ്രൊട്ടക്റ്റിൻ്റെ ഷാംപൂ വാങ്ങിക്കുന്നു. സോ ഞാൻ ലോറി എൻ്റെ ഒരു കളർ പ്രൊട്ടക്റ്റ് ഷാംപൂ കൂടെ വാങ്ങിച്ചിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ 69 ആണ്. എനിക്കിപ്പോൾ ഒരു മണ്ണത്തെ വെച്ചാൽ ഞാൻ തൊട്ട് ഒരു 2 ദിവസം മുമ്പേ സാമൻ്റെ ഒരു വലിയ ബോട്ടിൽ ഷാംപൂ ലോറിൻ്റെ വാങ്ങിച്ചേ ഉള്ളൂ. അപ്പോൾ അതിന് എന്ത് ചെയ്യണം എന്നുണ്ട്, അതിനിപ്പോൾ ചേട്ടനെങ്കിലും യൂസ് ചെയ്യാൻ കൊടുക്കാം, അത് പ്രശ്നമില്ല. എന്നാലും ആ ഒരു വലിയ മീൻസ് ഒന്ന് യൂസ് ചെയ്ത് പോയില്ല. ബട്ട് എന്തായാലും പോട്ടെ, പറയപ്പോയി. അപ്പോൾ നമുക്ക് ഹെയർ കളറിലേക്ക് പോവാം. ഫസ്റ്റ് ഇനി കൂടെ വരുന്ന പ്രൊഡക്റ്റ്സ് ഇതൊക്കെയാണ്. പിന്നെ ഇങ്ങനത്തെ ഒരു സംഭവം കൂടെ വരുന്നുണ്ട്. അത് നമ്മൾ പൊട്ടിച്ച് നോക്കുമ്പോഴത്തേക്കും നമുക്ക് ഫസ്റ്റ് ടൈം യൂസ് ചെയ്യാനുള്ള ഒരു കണ്ടീഷണർ അവർ തന്നെ തരുന്നുണ്ട് കേട്ടോ. ഒരു കുഞ്ഞ് കണ്ടീഷണർ അവർ തന്നെ തരുന്നുണ്ട്. ഇതൊരു പോസ്റ്റ് കളർ കെയർ കണ്ടീഷണറാണ്, സോറി കണ്ടീഷണർ അവർ തരുന്നുണ്ട്. പിന്നെ ഒരു ഗ്ലൗസ് ഉണ്ട്. പിന്നെ എങ്ങനെ യൂസ് ചെയ്യണം എന്നുള്ള യൂസർ മാനുവൽ സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് സംഭവങ്ങൾ, നമുക്ക് കിട്ടിയിട്ടുള്ള അക്സസറീസ് ഉണ്ട്. അപ്പോൾ നമുക്ക് കളർ ചെയ്യാൻ തുടങ്ങാം. ഫസ്റ്റ് നമുക്ക് ഹെയറൊക്കെ ഒന്ന് കട്ട് ചെയ്യണം. സോ ഞാൻ ഹെയർ ഒന്ന് കട്ട് ചെയ്തിട്ടാണ്, ജസ്റ്റ് ഒന്ന് അറ്റം മാത്രം ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തിട്ട്. അപ്പം എനിക്ക് നീളം കുറയുന്ന ഇഷ്ടമല്ല കേട്ടോ, അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അറ്റം മാത്രം സ്വന്തമായിട്ട് തന്നെ കട്ട് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഞാൻ ആ വീഡിയോ ഇട്ടിട്ടുള്ളതാണ്, ഞാനത് ഷൂട്ട് ചെയ്യുന്നില്ല, ജസ്റ്റ് ഒന്ന് പെട്ടെന്ന് കട്ട് ചെയ്തിട്ട്. ഫ്രണ്ടിൽ ഇപ്പോൾ ഞാൻ ഈയിടയ്ക്ക് വെട്ടിയതുള്ളൂ, അപ്പം അവിടെ കിട്ടാൻ ടൈമായിട്ടില്ല. അപ്പോൾ ബാക്കി ഞാൻ താഴെയൊക്കെ ഞാൻ വെട്ടിന്ന് സെറ്റാക്കി ഇട്ടുതരാം. എല്ലാം എടുത്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. മീൻസ് പ്രൊഡക്ട്സൊക്കെ ഞാനിപ്പോൾ ഇങ്ങനത്തെ ഒരു ഡബയിലാണ് മീൻസ് ചെയ്ത് മിക്സ് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. കൈ വെച്ച് മീൻസ് ഗ്ലൗസുണ്ട്, അപ്പോൾ ഗ്ലൗസ് വെച്ചിട്ടാണ് ഇടാൻ പോണത്. ഞാനല്ല മിക്സ് ചെയ്യുന്നത്, മിക്സ് ചെയ്യുന്നതാണ് നിൽക്കുന്നത്. ചേട്ടാ ഹായ് പറ. ആയിസ്, അപ്പോൾ ആയിസ് ചേട്ടാ മിക്സ് ചെയ്തോ. നമ്മൾ ഫുൾ എടുക്കാൻ പോകണം കേട്ടോ, കാരണം ഇതാണ് ഡെവലപ്പർ എന്ന് പറഞ്ഞ ക്രീം. ഇത് വന്നിട്ട് വേറൊരു ക്രീമാണ്, എന്താ പറയാൻ, ക്രീം ഹെയർ കളറൻറ്റ്.
ഇതിലാണ് കളർ ഉള്ളത്. അതിൽ ഡെവലപ്പർ എന്ന് പറയുന്ന സംഭവമാണ്. രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ടാണ് യൂസ് ചെയ്യുന്നത്. രണ്ടും സെയിം എമൗണ്ടിലാണ് എടുക്കുന്നത്. ഇപ്പം നിങ്ങൾക്ക് പാതി ബോട്ടിലും പാതി പാതി വിധം എടുക്കാം. ഞങ്ങളിപ്പോൾ ഫുൾ എടുക്കുകയാണ് കേട്ടോ. അവിടെ നമ്മൾ അതിൽ ക്രീം എടുത്ത് ഒഴിക്കുകയാണ്. ഇതിലാണ് കളർ ഉള്ളത് കേട്ടോ. പൊട്ടിച്ചിട്ടില്ല, പൊട്ടിയില്ല ചേട്ടാ. ഓ അങ്ങനെയാണല്ലേ സെറ്റപ്പ്. അതെനിക്ക് അറിഞ്ഞൂടായിരുന്നു. യാ ഇതാണ് രണ്ടും സെയിം കളർ തന്നെയാണ് ഏകദേശം. നമുക്ക് കടലുള്ള ചേച്ചി പറഞ്ഞാൽ ഇത് കൂടെ മിക്സ് ഒഴിക്കണം. അപ്പോൾ നമ്മളിതുകൂടെ മിക്സ് ചെയ്യാൻ പോവാണ്. എന്നാലേ കളർ കിട്ടത്തുള്ളൂ. കറക്റ്റ് കളർ കിട്ടണമെങ്കിൽ അങ്ങനെയാണ് ചെയ്യാൻ പറ്റുന്നത്. നമ്മൾ ആ ഒരു ബ്ലോണ്ടർ പൗഡർ 1.5 പാക്ക് ഇടാൻ പോവാണ്. സ്റ്റീറിക്സിൻ്റെ ബ്ലോണ്ടർ പൗഡർ. ഇതിൻ്റെ ഒരു ഹെയർ സിറപ്പ് ഉണ്ടല്ലോ, അത് നിങ്ങൾക്ക് അറിയാമല്ലോ. ഞാൻ വാങ്ങിച്ചിട്ടില്ല, ബട്ട് എന്തായാലും ഉണ്ട്. ഇത് പക്ക കെമിക്കലാണ്. ഇത് നോ അമോണിയ ഫോമിലാണ് ഈ ഒരു സംഭവം. ഒരു പാക്ക് മതിയോ? ഒരു പാക്ക് ഇടുന്നുള്ളൂ കേട്ടോ. നമുക്ക് കണ്ടിട്ട് തന്നെ പേടിയാണ്. ഇതിൻ്റെ മണം സഹിക്കാൻ പറ്റും. ഒരുമാതിരി എരിവാണ് ഈ മണം. അതായത് നമ്മൾ നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ടത് എവിടേക്ക് കളയണം തീരുമാനിക്കണം. സോ ഞാൻ ബാക്കിൽ നിന്ന് കുറച്ച് ഹെയർ എടുക്കുന്നുണ്ട്. ഫ്രണ്ടിൽ ഇതാ ഇത്രയും ഹെയർ ഒക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. ഫ്രണ്ടിൽ കുറച്ച് കൂടുതലെടുക്കാണ് എൻ്റെ പ്ലാൻ വന്നിട്ട്. അപ്പോൾ ഞാൻ നമ്മൾ സ്ഥിരം എടുക്കുന്ന വകുപ്പ് എടുത്തിട്ട് വേണം മീൻസ് കളർ എവിടെയൊക്കെ വേണം തീരുമാനിക്കാനായിട്ട്. എന്നാലേ നമുക്കത് കറക്റ്റ് പെർഫെക്ഷനിൽ അറിയാൻ പറ്റത്തുള്ളൂ. ഓക്കെ. ആ ഹെയർ സെറ്റ് ചോദിച്ചിട്ടുണ്ട്. അതായത് ഇങ്ങനെ ഇങ്ങനെ കുറച്ച് ഹെയർ ആയിട്ട് ഇങ്ങനെ ഒരു ക്ലിപ്പ് ഇട്ട് വെച്ചിട്ടുണ്ട്. കാരണം അപ്പോൾ നമ്മൾ ഒരിക്കലും എങ്ങനെയാണെങ്കിലും നമ്മളെ സ്കാൽപ്പിലോട്ട് ആവത്തില്ല. സോ അതിനാണ് ഞാൻ ഇങ്ങനെ ക്ലിപ്പൊക്കെ ഇട്ട് വെച്ചത്. ഇതാണ് കളർ കേട്ടോ. എൻ്റെ മണം അൺസൈക്കബിൾ മീൻസ് ആ ഒരു ബ്ലോണ്ടറിൻ്റെ കഴിഞ്ഞ പക്ഷേ നല്ല ഓർമ്മയുണ്ട്. ബ്ലോണ്ടർ അടിച്ചിട്ട് തല കറങ്ങി. അതായിരുന്നു അവസ്ഥ. ഇതിൽ എല്ലാം അടിക്കണ്ട, കുറച്ച് വിട്ടിട്ട് ഇത്രയും വിട്ടാ. അടിച്ചോ, ഞാൻ എടുത്തുതരാം. എവിടെ നിന്ന് എടുത്തു വേണം? അപ്പോൾ ഞാൻ ഫുൾ ഹെയറും അടിച്ചു കഴിഞ്ഞു. ഫുൾ ഹെയർ കളർ ചെയ്ത് കഴിഞ്ഞു. ഇനി 30 മിനിറ്റാണ് വെച്ചതെന്നുള്ളത്. അപ്പോൾ ഞാനൊരു 45 മിനിറ്റ്സോളം വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വെയിറ്റ് ചെയ്യാണ് തുടങ്ങാൻ വേണ്ടിയിട്ട്. ഇതിപ്പം ഞാൻ ഉണങ്ങി കഴിഞ്ഞ ശേഷം ക്ലിപ്പാണ് ഇത് കാണിക്കുന്നത്. അതിനുശേഷം ഞാൻ ഈ ഒരു കണ്ടീഷണറുണ്ട്, അവരുടെ കണ്ടീഷണർ വെച്ചിട്ടാണ് ഞാൻ ഹെയർ വാഷ് ചെയ്തത്. ഇത് അത്യാവശ്യം നല്ലൊരു കളർ പ്രൊട്ടക്ഷൻ കണ്ടീഷണറാണ്. ഇതിൻ്റെ മെയിൻ വലിയ പാക്കറ്റ് ഞാൻ കണ്ടിട്ടില്ല കേട്ടോ ഇതുവരെ. അപ്പോൾ ഞാനെൻ്റെ ഫൈനൽ ലുക്ക് വന്നിട്ട് ഒരു 2 മാസത്തിന് ശേഷമാണ് ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പം ഇത് ഇന്ന് രാവിലെ എടുത്ത വീഡിയോ ആണ്. അപ്പം കാണുമ്പോൾ തന്നെ മനസ്സിലായി 2 മാസത്തിന് ശേഷമുള്ള റിസൾട്ടാണ് നിങ്ങൾ കാണുന്നത്. അപ്പം ആ ഒരു ദിവസം കുറച്ചും നല്ലൊരു മീൻസ് വേറെ ഈ സെയിം കളർ തന്നെയാണ്, ബട്ട് ഇതേപോലെയൊക്കെ തന്നെ ആയിരുന്നു. അപ്പോൾ 2 മാസത്തിന് ശേഷം ഇത്രയും സ്റ്റേജ് ചെയ്യണമെങ്കിൽ അതിൻ്റെ ഒരു പവർ നിങ്ങൾക്കറിയാമല്ലോ. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോ കാണാം. എല്ലാവർക്കും ബൈ ബൈ.